എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പലർക്കും ഈ പ്രൊഡക്ട്സിനെ കുറിച്ച് ധാരണ ഉണ്ടെങ്കിലും ഇത് വീട്ടിൽ എത്രത്തോളം ഉപയോഗമുള്ളതാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ലിവിംഗ് ലൗഡ് വിത്ത് റിജുൽ ചാനലിൻ്റെ ആദ്യത്തെ അൺബോക്സിംഗ് വീഡിയോ ആണിത്. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പ്രൊഡക്ട്സിൻ്റെ പേരാണ് റോബോവാക്ക് അല്ലെങ്കിൽ റോബോട്ടിക് വാക്വം ക്ലീനർ. ഇതൊരു ഹ്യൂമൻ ഇൻ്റർവെൻഷൻ ഇല്ലാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഫ്ലോറ്, കാർപ്പറ്റ് അതുപോലെ മറ്റുള്ള എല്ലാ സർഫേസസും വൃത്തിയാക്കാൻ സഹായിക്കുന്നു. ഇന്ത്യയിൽ നിരവധി ബ്രാൻഡുകൾ റോബോട്ടിക് വാക്വം ക്ലീനർ നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് യുറേക്ക ഫോക്സിൻ്റെ റോബോ എൽവാക് പ്രോ എന്ന പുതിയൊരു മോഡലിൻ്റെ ഫീച്ചേഴ്സും അതിൻ്റെ ഉപയോഗമാണ് കാണിക്കുന്നത്. റോബോട്ടിക് വാക്വം ക്ലീനറുകൾ സെൻസറുകൾ, സോഫ്റ്റ്വെയർ, ആൽഗോറിതം എന്നിവയുടെ സഹായത്തോടെ തടസ്സങ്ങളില്ലാതെ സഞ്ചരിക്കാനും പടികൾ ഒഴിവാക്കാനും തറയിൽ അഴുക്കും അവശിഷ്ടങ്ങളും ഒക്കെ വലിച്ചെടുക്കാനും സാധിക്കുന്നു. ബോക്സിൻ്റെ കൂടെ വരുന്ന എക്സസറീസാണ് ഇപ്പോൾ കാണിക്കുന്നത്. നമുക്കൊരു അഡീഷണൽ ബ്രഷ് ഉണ്ടാവും, അതുപോലെ ചാർജർ, പിന്നെ മോബിൻ്റെ ഒരു മൈക്രോഫൈബർ ക്ലോത്ത് ഉണ്ട് അഡീഷണലായിട്ട്, പിന്നെ ഫിൽറ്ററും കൂടി ഇതിൻ്റെ കൂടെ നമുക്ക് ബോക്സിൽ വരുന്നുണ്ട്. മെഷീൻ്റെ അഡാപ്റ്ററും അതുപോലെ തന്നെ ചാർജറും ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊരു ക്യാപ്പ് ഉണ്ട്. ആ ക്യാപ്പ് ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്കതിലേക്ക് പവർ കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഒരു ഫസ്റ്റ് നോക്കാണുമ്പോഴേ നമുക്ക് പോയിൻ്റ് കാണില്ല. പക്ഷേ ക്യാപ്പ് ഓപ്പൺ ചെയ്താൽ എളുപ്പത്തിൽ തന്നെ ആ ചാർജിങ് പോയിൻ്റ് കാണാൻ പറ്റും. നമുക്ക് വാക്വം ക്ലീനർ ഓണാക്കി നോക്കാം. സൈഡിലാണ് സ്വിച്ച് ഓൺ ആൻഡ് ഓഫ് ബട്ടൺ. ഓൺ ചെയ്തോടെ ഇമ്മീഡിയറ്റ്ലി LED ലൈറ്റ്സ് ബ്ലിങ്ക് ചെയ്യും. അതുകൂടാതെ ടേണിങ് ഓൺ എന്ന് പറഞ്ഞിട്ട് ഒരു കമാൻഡ് കൂടി നമുക്ക് കേൾക്കാൻ പറ്റും. റോബോവാക്ക് സ്മാർട്ട് ലൈഫ് എന്ന് പറയുന്ന ആപ്പ് വഴിയാണ് കണക്റ്റ് ചെയ്യേണ്ടത്. അപ്പം സ്മാർട്ട് ലൈഫ് എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എങ്ങനെയാണ് ഇത് കോൺഫിഗർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോർ ജി വൈഫൈ ത്രൂ മാത്രമേ ഇത് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. കണക്ട് ചെയ്തതിന് ശേഷം സ്മാർട്ട് ലൈഫ് എന്ന് പറയുന്നത് വൈഫൈ കാണാൻ പറ്റും. അപ്പോൾ അത് സെലക്ട് ചെയ്യുക, പിന്നെ ഓട്ടോമാറ്റിക്ക് ഇത് കോൺഫിഗറേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ബ്ലിങ്കിങ് സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ ഇത് കണക്റ്റ് ആയി എന്നാണ് അർത്ഥം. അത് കഴിഞ്ഞൊരു ഓഡിയോ കമാൻഡ് ഉണ്ടാവും, ഓട്ടോ കണക്റ്റഡ് എന്ന് പറഞ്ഞിട്ട്. ആപ്പിൽ ഓട്ടോ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്ക് ചാർജിങ് പോയിന്റിൽ നിന്ന് ഇത് സ്റ്റാർട്ട് ചെയ്യും. 3D ലേസർ മാപ്പിംഗ് ഫംഗ്ഷൻ ഇതിനകത്ത് അവൈലബിൾ ആണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വീടും റിയൽ ടൈമിൽ തന്നെ ഇത് സ്കാൻ ചെയ്ത് നമുക്ക് മാപ്പ് സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ 5 മാപ്പോളം നമുക്ക്, അതായത് ഗ്രൗണ്ട് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ, സെക്കൻഡ് ഫ്ലോർ, അങ്ങനെ മൊത്തം 5 മാപ്പോളം നമുക്ക് ഇതിൻ്റെ അകത്ത് സേവ് ചെയ്യാൻ പറ്റും. ഇതിൽ സ്മാർട്ട് വോയിസ് കൺട്രോൾ ഫീച്ചർ കൂടിയുണ്ട്. അതായത് നമുക്കൊരു അലക്സ പോലത്തെ ആപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വോയിസ് കമാൻഡ് ത്രൂ നമുക്ക് ഒരുപാട് ഫങ്ഷനിങ് ഇത് ത്രൂ ചെയ്യാൻ പറ്റും. റോബോവാക്കിൻ്റെ സക്ഷൻ വളരെ പവർഫുള്ളാണ്. മോട്ടർ 2700 PA ആണ്. കഠിനമായ പൊടികളും അതുപോലെ കറകളും എല്ലാ മൂലകളിൽ നിന്നും എളുപ്പത്തിൽ വൃത്തിയാക്കാൻ പറ്റും.
ഇതിൽ മൾട്ടി സർഫേസ് ക്ലീനർ ഫംഗ്ഷനും കൂടിയുണ്ട്. നമുക്ക് വുഡൻ ഫ്ലോർസ്, മാർബിൾ, ടൈൽസ്, അതുപോലെ കാർപ്പറ്റ് ഇതൊക്കെ ഡെയിലി നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഈ റോബോവാക്കിന് ആൻറ്റി ഫോൾ സെൻസർ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ സ്റ്റാർകേസിൽ നിന്നും അതുപോലെ തന്നെ ഹൈറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും ഒരിക്കലും ഇത് താഴേക്ക് വീഴില്ല. മാപ്പിന് പുറമെ നമുക്ക് റൂം സോണിംഗ് ഫെസിലിറ്റി കൂടി ഇതിൽ അവൈലബിൾ ആണ്. നമുക്കൊരു സെപ്പറേറ്റ് ഏരിയ ചൂസ് ചെയ്തിട്ട് ആ ഏരിയ മാത്രം ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ പറ്റും. ഇതിൽ സൈലൻറ്റ് മോഡ് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോയ്സ് ലെവൽ ഒരുപാട് നമുക്ക് മിനിമൈസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ മെയിൻ ബ്രഷിൻ്റെ റൊട്ടേറ്റിംഗ് സ്പീഡും അതുപോലെ തന്നെ വാക്വമിൻ്റെ പവറും റെഡ്യൂസ് ചെയ്തിട്ടാണ്. ഇത് 1 സെൻറ്റിമീറ്റർ ദൂരത്ത് നിന്ന് തന്നെ തടസ്സങ്ങൾ കൃത്യമായി കണ്ടെത്തുന്നു. അതുകൊണ്ട് തന്നെ കൊളീഷൻ അല്ലെങ്കിൽ കൂട്ടിയിടി ഒഴിവാക്കാൻ പറ്റും. ഡ്രൈ വാക്യൂമിങ്ങിന് പുറമെ വെറ്റ് മോപ്പിംഗ് കൂടി ചെയ്യാൻ പറ്റും. അതിന് യൂസ് ചെയ്യുന്നത് അൾട്രാ പ്രീമിയം മൈക്രോഫൈബർ ക്ലോത്ത് ആണ്. അതെങ്ങനെയാണ് കണക്റ്റ് ചെയ്യുന്നതെന്നുള്ളതും അതുപോലെ അത് എങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് ഇപ്പോൾ നമുക്ക് നോക്കാം. ഇതാണ് റോളിംഗ് ബ്രഷ്. ഇവിടെയാണ് മുടികളും അതുപോലെ തന്നെ നൂലുകളും ഇതൊക്കെ വന്ന് കുടുങ്ങിക്കിടക്കുന്നത്. ഇവിടെയാണ് പൊടികളൊക്കെ വന്ന് കിടക്കുന്നത്. അത് റിമൂവ് ചെയ്യുന്നതാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് മുകളിൽ ഫിൽട്ടർ കൂടിയുണ്ട്. ഫിൽട്ടറും നമുക്ക് അഴിച്ചിട്ട് റെഗുലർലി ക്ലീൻ ചെയ്യേണ്ടതാണ്. ഒരു റോബോട്ടിക് വാക്യൂം ക്ലീനർ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഏത് ടൈപ്പ് ഫ്ലോറാണ് വൃത്തിയാക്കാൻ പറ്റുന്നത്, അതായത് മാർബിളാണോ ടൈൽസ് ആണോ അല്ലെങ്കിൽ കാർപ്പറ്റ് ആണോ, ഇതൊക്കെ നമ്മൾ നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ സക്ഷൻ പവർ, ബാറ്ററി ലൈഫ്, അതിൻ്റെ നോയ്സ് ലെവൽ, പിന്നെ ഒരു ആപ്പ് വഴി നമുക്ക് കൺട്രോളിംഗ് ഉണ്ടാവോ, അതുപോലെ തന്നെ ഡെയിലി ഒരു സ്റ്റാർട്ട് ടൈം ഷെഡ്യൂളിംഗ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഡോക്കിംഗ് അല്ലെങ്കിൽ റീചാർജിങ് ഫെസിലിറ്റി ഉണ്ടോ, ഇതൊക്കെ നോക്കുന്നത് ഗുണകരമായിരിക്കും. ഷോറൂമിൽ പോയാൽ ഇതൊക്കെ അവിടുത്തെ എക്സിക്യൂട്ടീവ് പറഞ്ഞ് മനസ്സിലാക്കി തരും. ഈ റോബോവാക്ക് ഈ മോഡലിൻ്റെ ഒരു ടെക്നിക്കൽ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ, ബാറ്ററി പവർ 3200 mAh ആണ്. ഫുൾ ചാർജ് ടൈം 4 to 5 hours വരെ എടുക്കും. അതുപോലെ തന്നെ സക്ഷൻ പവർ 2700 PA ആണ്. പിന്നെ നമുക്ക് എറ്റ സ്ട്രെച്ച് നമുക്ക് റൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ റൺ ടൈം 100 to 120 minutes വരെയാണ് ഇതിൻ്റെ റൺ ടൈം വരുന്നത്. ഈ റോബോ എൽവാക് പ്രോ എന്ന് പറയുന്ന മോഡലിൻ്റെ ടോട്ടൽ കോസ്റ്റ് അറൌണ്ട് 40,000 ആണ്. പക്ഷേ ഷോറൂംസിൽ എന്തായാലും ഓഫേഴ്സ് അവൈലബിൾ ആയിരിക്കും. ഇതൊരു ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റ് ആണെങ്കിലും വീട്ടിലുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു ഹൗസ് ഹോൾഡ് ഐറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ താല്പര്യപ്പെട്ടത്. ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. താങ്ക് യു ഡിയർ ഫ്രണ്ട്സ്.